ആ കാലത്ത് ഒരു 74 ഇവിടെ ഒരു ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായതാ. ആ സമയത്തൊക്കെ ജനങ്ങളെ സഹായിക്കും. അത് ജാതി മതമൊന്നും നോക്കാതെ അങ്ങനെ തന്നെ പറയണം. ഇതിലൂടെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ സുഹൃത്തുക്കൾ അവരിവിടെ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ചേട്ടാ കുളിയൊക്കെ കഴിഞ്ഞോ? അനശ്വര കലാകാരൻ എന്ന് അറിയപ്പെടുന്ന നമ്മുടെ നസീർ സാറും അതുപോലെ സത്താർ എന്ന് പറയുന്ന നടനുമാണ് ഇവിടെ വന്ന് അഭിനയിച്ചത്. ഹായ് കൂട്ടുകാരെ, മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഞാൻ അജീഷ് ഇടുക്കി ചില്ലീസ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് നിർമ്മിതികൾ പണിയുകയും പിന്നെ പൊളിച്ചു പണിയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എൻ്റെ നാടിനടുത്തുള്ള തൊട്ടടുത്തുള്ള ഒരു അടിപൊളി ഒരു നിർമ്മിതിയാണ്. ശരിക്കും 7 ഡാമുകൾ ഒരുപോലെ തുറന്നു വിട്ടിട്ടും പൊളിഞ്ഞു പോകാത്ത ഒരു അടിപൊളി ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ കാഴ്ചകളും അതിന് ചുറ്റുപാടുമുള്ള മനോഹരമായിട്ടുള്ള പ്രകൃതിയുടെ ഭംഗിയൊക്കെയാണ് നമ്മളിന്ന് ആസ്വദിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ ചെയ്തിട്ട് ശരിക്കും ആ പാലത്തിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി മറന്നുപോയി. ഞാൻ മാത്രമല്ല, എൻ്റെ അനിയൻ ബ്രോയും ഉണ്ട്. പേരൊക്കെ പറഞ്ഞാൽ ആൽബിൻ ഫുൾ നെയിം പറയടാ. ആൽബിൻ ജോർജ്. അപ്പോൾ ആൽബിൻ ജോർജ്. അപ്പോൾ ആൽബിനും ഞാനും കൂടെ കൂടിയാണ് ഇന്ന് ഈ പാലത്തിൻ്റെ അടുത്ത് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ വണ്ണപ്പുറത്തിനടുത്തുള്ള കോട്ടപ്പാറ ചെയ്തപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അനിയൻപുള്ളിയുടെ അടുത്താണ് പുള്ളി താമസിക്കുന്നത്. പുള്ളി കുറച്ച് ദൂരെയാണ്. അതുകൊണ്ടാണ് മിക്കവാറും വീഡിയോകളിൽ പുള്ളിനെ ഞാൻ ഉൾപ്പെടുത്താതിരിക്കുന്നത്. നമ്മുടെ പാലാരിവട്ടം പാലത്തെക്കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. പാലാരിവട്ടം പാലമൊക്കെ പണിതിട്ട് വളരെ തുച്ഛമായ ഒരു കാലാവധിക്കുള്ളിൽ തന്നെ ആ പാലമൊക്കെ പുതുക്കി പണിയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ അടുത്ത നാൾ നമ്മൾ കേട്ട മറ്റൊരു വാർത്തയാണ് നമ്മുടെ മെട്രോ തൂണിൻ്റെ ഒരു തൂണ് ചെരിഞ്ഞ് നിൽക്കുക എന്നുള്ള വാർത്തകൾ നമ്മൾ കേട്ടു. അങ്ങനെയുള്ള വാർത്തയൊക്കെ കേൾക്കുമ്പോൾ കാലഘട്ടത്തിലാണ് ഞാനിപ്പോൾ ഈ നടന്നു പോകുന്ന ഈ പാലത്തിൻ്റെ ഒരു പ്രശസ്തി. ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് പണിതിരിക്കുന്ന ഒരു പാലമാണ്. ഈ പാലത്തിൻ്റെ 2 സൈഡും അടിപൊളി ഒരു കാഴ്ചകളാണ് ഒരുക്കുന്ന ഒരു സ്ഥലം കേട്ടോ. 2018 പ്രളയം നമുക്ക് മറക്കാൻ പറ്റാത്ത പ്രളയമാണ്. ശരിക്കും ഈ പാലത്തിൻ്റെ പുറകിലുള്ള കല്ലാറുകുട്ടി ഡാം, അതുപോലെ പൊന്മുടി ഡാം, ആനേറങ്ങൽ ഡാം, അതുപോലെ കുത്തങ്ങൽ ഡാം, പിന്നെ മൂന്നാർ ഹെഡ്വർക്ക് ഡാം, അതിന് തൊട്ട് ബാക്കിലുള്ള മാട്ടുപ്പെട്ടി ഡാം, കുണ്ടള ഡാം, ഇങ്ങനെ 7 ഡാമുകൾ തുറന്നുവിട്ട വെള്ളമാണ് ഈ പാലത്തിൻ്റെ മേളിലേക്കടെ ഇങ്ങനെ കവിഞ്ഞ് ഒഴുകിയത്. അപ്പോൾ ഞങ്ങൾ ഓർത്ത് ഈ പാലമൊക്കെ അന്ന് പോയി എന്നാണ് ഞങ്ങൾ കരുതി കൂട്ടിയിരുന്നത്. എന്നാൽ ഒരു കുഴപ്പമില്ലാതെ ഈ പാലം ഇങ്ങനെ വീണ്ടും തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ ഞാനിത് ഈ പാലമൊക്കെ കടന്നു പോകുന്ന ഒരു സ്കൂളിലാണ്, UP സ്കൂളിൽ. ഇവിടെയാണ് പനംകുട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് പഠിച്ചത്. കാലഘട്ടത്തിലൊക്കെ ഡാമൊക്കെ ഇങ്ങനെ തുറന്നു വിട്ടിട്ടുണ്ടോ, ഇവിടെ എല്ലാം ഇങ്ങനെ വെള്ളമായിരിക്കും. ഈ ഡാമൊക്കെ തുറന്നു വിട്ടിട്ട് വരുമ്പോൾ പല ചേട്ടന്മാരൊക്കെ അത് ഈ കാണുന്ന കുറ്റിയേക്കടയൊക്കെ ഇങ്ങനെ ചാടി പോയത് ഇത് എൻ്റെ മെമ്മറിയിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നു കേട്ടോ. വൈബിലൊക്കെ ഉണ്ടല്ലോ, അതേ ഇങ്ങനെ വന്ന് നിന്നിട്ട് ഈ പാലത്തിൻ്റെ കരയിലൊക്കെ ഇങ്ങനെ നിന്നിട്ട് ആ പുറയിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിക്കുന്നുണ്ടല്ലോ. എങ്ങനെ ആൽബിനെ ഇഷ്ടപ്പെട്ടോ? എന്താ ഇഷ്ടപ്പെട്ടു. പിന്നെ ഒന്നുമില്ല. പുള്ളി കോട്ടപ്പാറ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിനെ ഞാൻ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണിപ്പിച്ചിട്ടാണ് വന്നത്. പക്ഷെ ഇപ്പോൾ ഉറക്കമൊന്നുമില്ല. ക്യാമറ കണ്ടപ്പോൾ ഒരു ചമ്മല് കണ്ടോ, മാറിപ്പോണം കണ്ടോ. ആൽബിൻ എന്തിനാ ക്യാമറ കാണുമ്പോൾ? നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ പറഞ്ഞ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ചേട്ടൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറ. ചേട്ടൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈവനിങ് ടൈമിലൊക്കെ വന്നിരുന്നിട്ടുണ്ടല്ലോ, ഈ പാലത്തിൻ്റെ കുറ്റിയിലൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇരുന്ന എൻ്റെ പുറയിലുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ വേണമെങ്കിൽ ഇടുക്കിയിലൊക്കെ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ആസ്വദിക്കാൻ പറ്റും. വലിയ ഡേഞ്ചറൊന്നുമില്ല, വളരെ ചെറിയ ആഴം മാത്രമുള്ളൂ ഇതിൻ്റെ അകത്തോടെ ഒഴുകുന്ന പുഴയ്ക്ക്. പക്ഷേ മഴക്കാലങ്ങളിൽ ഡാം തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഈ പാലത്തേക്കടെ ഇങ്ങനെ മെത്തിയാണ് വെള്ളം കടന്നു പോകുന്നത് കേട്ടോ. 2018 പ്രളയത്തിന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരു അടയാളം ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പ്രളയത്തിന് ഇത് മുഴുവൻ ഇങ്ങനെ നിറഞ്ഞിട്ട് ഏകദേശം ഒരാൾ പൊക്കത്തിൽ ഇങ്ങനെ നിറഞ്ഞ് ആ പെരിയാറിലേക്ക് പോകുമായിരുന്നു. എൻ്റെ പേര് സുമോദ്. എത്ര വർഷമായി നമ്മളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്? ഞാനൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. എൻ്റെ അച്ഛനൊക്കെ ഇവിടെ വന്നിട്ട് ഒരു 75 കൊല്ലത്തിന് മേലെയായിട്ട് നിലവിൽ മേലിലായിട്ടുണ്ട്. ശരിക്കും ഈ പാലം പണിതിട്ട് ഏകദേശം എത്ര വർഷമായി കാണും? ഒരു 50 വർഷത്തിന് മേലെയായിട്ട്. 50 വർഷത്തിന് മേലിലായ പാലമാണ് അല്ലേ? അപ്പോൾ 2018 പ്രളയത്തിന്റെ ഓർമ്മകൾ ഒന്ന് പറയാമോ? ഈ പാലത്തിന്റെ മേളിലൊക്കെ ശരിക്കും എങ്ങനെയായിരുന്നു? പ്രളയത്തിൽ എന്ന് പറഞ്ഞാൽ ഈ പാലം ഇവിടെ ഉണ്ടെന്ന് നമുക്ക് തോന്നില്ലായിരുന്നു. ശരിക്കും പുഴയ്ക്കകത്തായിരുന്നു ഈ പാലം. അതെ, പാലം ഇവിടെ ഉണ്ടെന്ന് നമുക്ക് തോന്നില്ല. അതുപോലെ വെള്ളമായിരുന്നു അല്ലേ? ഓക്കെ. അപ്പം നിങ്ങൾ താമസിക്കുന്നിടത്തെ പ്രളയത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ? പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ ആ ഭാഗത്തുള്ള ആളുകളെല്ലാം ഒറ്റപ്പെട്ടു പോയില്ലേ, എല്ലാ ഭാഗത്തും ഒറ്റപ്പെട്ടു പോയി. കാരണം അങ്ങോട്ടൊന്നും കടന്നു പോകാൻ മാർഗമില്ല.
ഒരു മാർഗ്ഗമില്ല, എല്ലായിടത്തും ഇടിഞ്ഞു പൊളിഞ്ഞു. ക്യാമ്പിലേക്കൊക്കെ നിങ്ങൾ മാറിയിരുന്നു. പാലം വന്നതിന് മുമ്പ് ഇവിടെ എന്താ ഇവിടെ ഒരു ചെങ്ങാടമായിരുന്നു. ഇവിടെ കാണുന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു ചെങ്ങാടമായിരുന്നു. ചെങ്ങാടം കടന്നാണ് ഇക്കരയ്ക്ക് കടന്നുകൊണ്ട്. അതെ അതെ, ശരിക്കും ഇത് ഒരു ചരിത്ര പ്രധാനമായിരിക്കുന്ന ഒരു പാലമാണ് നമ്മളിപ്പോൾ. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഈ അടുത്ത നാളൊരു ഷൂട്ടിംഗ് നടന്നില്ലേ? നടന്നിരുന്നു അല്ലേ? അല്ലാതെ ഇവിടെ ഏതൊക്കെ പടം ഇവിടെ നിലവിൽ ഷൂട്ട്? ഇവിടെ ഈ അതിനു മുമ്പ് ഒരു 2017 കൂതാശ എന്ന് പറഞ്ഞൊരു സിനിമ പിടിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പണ്ടത്തെ കാലത്ത് പ്രേം നസീറിന്റെ ഒക്കെ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പാഞ്ചജന്യം. അപ്പൊ അങ്ങനെ ഒരു പടം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പുഴയ്ക്കകത്തേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരല്പസാഹസികമായിട്ട് ഇറങ്ങിയത്, കാരണം ഇറങ്ങാനുള്ള വഴിയൊന്നുമില്ലായിരുന്നു. ലാസ്റ്റ് കെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കൊണ്ട് എടുത്തങ്ങോട്ട് ചാടി. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറുപ്പകാലങ്ങളിലൊക്കെ അത് ഈ ആറ്റുവഞ്ചിയൊക്കെ പറിക്കാൻ വേണ്ടിയിലൂടെ തന്നെയാണ്. മാത്രമല്ല ഒരു ഔഷധ ചെടിയുണ്ട് ഇതിനകത്ത്, കല്ലൂർ വഞ്ചി എന്ന് പറയും. ശരിക്കും ഉഷ്ണകാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കല്ലൂർ വഞ്ചി. അപ്പോൾ അതൊക്കെ പറിക്കാൻ വേണ്ടി ഈ പാലത്തിനടിയിൽ ഞങ്ങൾ ചെറുപ്പകാലത്ത് എൻ്റെ അപ്പോൾ വിടണേ ചെറുപ്പകാലത്ത് ഞങ്ങൾ വന്നുകൊണ്ടിരുന്നതാണ്. വെള്ളം ഒഴുകി വന്ന സ്ഥലമുണ്ടല്ലോ, അതിൻ്റെ അവിടുന്ന് ഏകദേശം ഇവിടുന്ന് ഒരു 5-6 കിലോമീറ്റർ കൂടെ പോയാലാണ് കല്ലാർകുട്ടി ഡാം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഡാമിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ അല്ലാതെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ വ്ളോഗിൻ്റെ അകത്ത് ഉൾപ്പെടുത്താതിരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ പോകുന്ന വഴിയെല്ലാം ഇതുപോലെ ഇങ്ങനെ പാറക്കൂട്ടങ്ങളാട്ടോ. ഈ പുഴയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. കുറച്ച് മേളിൽ റോഡ് സൈഡിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ട് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു ചെറിയ ഡെസ്റ്റിനേഷനൊക്കെ ഉണ്ട്. സാധാരണ ടൂറിസ്റ്റുകളൊക്കെ അവിടെ വന്ന് ഇറങ്ങുന്നതൊക്കെയാണ്. മാത്രമല്ല മഴക്കാലത്തെയാണ് ഇവിടുത്തെ ഒരു കാഴ്ചയുടെ ഒരു ഗംഭീര സൗന്ദര്യം നമുക്ക് വേണ്ടി ഒരുക്കുന്നത് കേട്ടോ. പാലത്തിന്റെ അടിയിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് അല്ലേ? എത്ര മനോഹരമായ ഒരു കാഴ്ച എന്ന് നോക്കിയേ. വെള്ളമൊക്കെ അങ്ങനെ ഒഴുകി പോകുന്നു. കല്ലാർകുട്ടി ഡാമിന് താഴേക്ക് വരുന്ന വെള്ളമാണ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം പാലത്തിന്റെ ആ കോൺക്രീറ്റ് തൂണുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പൈലിംഗ് ഒന്നും നടത്തി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പാലമല്ല കേട്ടോ. ഇന്ന് ചെടി കണ്ടോ, ഇത് ശരിക്കും ആറ്റുവഞ്ചി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയപ്പെടുന്നത് കേട്ടോ. ഇതിൻ്റെ അതെ ഈ കമ്പുകളൊക്കെ ഇങ്ങനെ ഒടിച്ചങ്ങോട്ട് എടുക്കും. ഇതിൻ്റെ നൈസായിട്ടുള്ള കമ്പുകളൊക്കെ ഒടിച്ചെടുത്തിട്ട് നമ്മൾ സ്കൂളിൽ വരുന്ന നല്ല പഠിപ്പിസ്റ്റായിട്ടുള്ള കുട്ടികളുണ്ടല്ലോ, ഇതൊക്കെ എടുത്തുകൊണ്ട് സ്കൂളിലേക്ക് വരും. അങ്ങനെ സ്കൂളിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഈ ആറ്റുവഞ്ചിയും കൊണ്ട് എന്തോരം തല്ലി ഞങ്ങൾ മേടിച്ചിട്ടുണ്ടെന്ന് അറിയാമോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ പഴയ കാലഘട്ടത്തിൻ്റെ ആ നൊസ്റ്റാൾജിയിലേക്ക് ഒന്ന് പോകുവാൻ വേണ്ടി സാധിച്ചു കേട്ടോ. ഇതിനകത്ത് ഒരുപാട് ഔഷധ ചെടികൾ ഈ പുഴയ്ക്കകത്തുണ്ട്. ശരിക്കും കല്ലൂർ വഞ്ചി എന്ന് പറയുന്ന ഒരു ഔഷധ ചെടി ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ അത് എന്താണെന്ന് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. വള്ളി പോലെ ഇരിക്കും. അത് ശരിക്കും വേനൽക്കാലങ്ങളിലൊക്കെ ഉണ്ടല്ലോ, ഉഷ്ണത്തിനും അതുപോലെ യൂറിൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് അതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ. പക്ഷേ ഞാനത് ശരിക്കും വ്ളോഗ് എടുക്കാൻ വന്നപ്പോൾ ഇന്ന് അതുങ്ങളെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞാൻ വന്നത്. എന്നാണെങ്കിലും ഇവിടെ ഒന്നും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അങ്ങനെ കല്ലൂർ വഞ്ചി തപ്പി നമ്മൾ വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ ദേ കിടക്കുന്നു. ഇതാണ് കല്ലൂർ വഞ്ചി എന്ന് പറയുന്നത്. കല്ലിൻ്റെ ഇടയിൽ നിന്ന് മുളച്ചു വരുന്നതുകൊണ്ടാണ് ഇതിന് കല്ലൂർ വഞ്ചി എന്നറിയപ്പെടുന്നത് കേട്ടോ. ഭയങ്കര ഔഷധ ഗുണങ്ങളുള്ളതാണ്. പ്രത്യേകിച്ച് വേനൽക്കാലങ്ങളിൽ ചൂട് ഉഷ്ണമൊക്കെ ഉള്ളപ്പോൾ യൂറിൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഈ കല്ലൂർ വഞ്ചിയിൽ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലത് കേട്ടോ. കൂട്ടുകാരെ, നമ്മൾ പാലത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മാറ് സൈഡിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇതുപോലുള്ള പാറയുടെ പൊക്കത്തോടൊക്കെ ഇങ്ങനെ ചാടിയിട്ട് അല്പം സാഹസികതയായിട്ട് തന്നെയാണ് പോകുന്നത്. ഞാൻ ശരിക്കും നമ്മുടെ മുതിരപ്പുഴയാറും പെരിയാറും കൂടെ സംഗമിക്കുന്ന ആ സ്ഥലത്തേക്കാണ് നമ്മൾ ഈ പുഴയക്കട ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ കുറേ സുഹൃത്തുക്കൾ അവരിവിടെ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ചേട്ടാ, കുളിയൊക്കെ കഴിഞ്ഞോ? എവിടെ നിന്നാണ് പിന്നെ? പെരുമ്പാവൂരല്ലേ? അപ്പൊ പെരുമ്പാവൂരുന്നത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് പോവാ കേട്ടോ. അപ്പൊ ഓക്കെ ചേട്ടാ, കാണാം. ടാറ്റാ. കല്ലും കൂട്ടാട്ടോ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് പ്രളയത്തിന് ഒഴുകി വന്ന കല്ലൊന്നുമല്ല, ഇത് ശരിക്കും പ്രകൃതിയാലുള്ള കല്ലുകൾ തന്നെയാണ്. ഈ പുഴയിൽ മുതിരപ്പുഴ ആറിൻ്റെ തീരത്ത് ഇങ്ങനെ ഒരുപാട് കല്ലുകളുള്ള മേഖലകളുണ്ട്.
ഹൈറേഞ്ചിന് പ്രിയനായിട്ടുള്ള ഒരു അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു പാനംകുട്ടിയിൽ. ഈശോച്ചൻ എന്നാണ് നമ്മളൊക്കെ വിളിക്കുന്നത്. ഈശോച്ചൻ എന്ന് പറഞ്ഞ ആളാണ് ഈ പാലം പണിയിച്ചത്. പുള്ളിയുടെ പരിശ്രമമാണ്. ആ കാലത്ത് ഒരു 74 ഇവിടെ ഒരു ഉരുളുപൊട്ടലൊക്കെ ഉണ്ടായതാ. ആ സമയത്തൊക്കെ ജനങ്ങളെ സഹായിക്കും. അത് ജാതി മതമൊന്നും നോക്കാതെ അങ്ങനെ തന്നെ പറയണം. എല്ലാ കാലഘട്ടത്തിലെ പഴയ കാലഘട്ടമാണ്. അതെ അതെ. അപ്പം അതിനകത്ത് എല്ലാവരെയും സഹായിക്കും. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ഒരുപാട് പരിശ്രമിച്ചിട്ടുള്ള ആളാണ് ഈശോച്ചൻ എന്ന് പറഞ്ഞ ആളെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ അത് ആ അച്ഛന്റെ നേതൃത്വത്തിലാണ് അച്ഛന്റെ പരിശ്രമത്തിലൂടെയാണ് ഈ പാലം ഇവിടെ വന്നത്. അപ്പോൾ നമ്മൾ തൊട്ടപ്പുറം ഒരു കോർട്ടുണ്ട് കേട്ടോ. ആ കോർട്ടിലേക്കാണ് പോണത്. കുറച്ച് കുട്ടികളൊക്കെ അവിടെ ഉണ്ട് കളിക്കാനൊക്കെ. എന്താ നീ മടുത്തോ? ഇല്ല. പിന്നെ എന്താ പറ്റിയേ? ചായ കുടിക്കണോ? ചായയോ കടിയോ? അവനെ നിന്നും മടുത്തു. കാരണം ഞാൻ അവനെ പുഴയിലേക്ക് ഇറക്കിയില്ലല്ലോ. കാരണം കല്ല് നിങ്ങൾ കണ്ടില്ലേ, കല്ലിൻ്റെ ഇടയ്ക്കൊക്കെ കാലൊക്കെ കുടുങ്ങി പോയാൽ വലിയ ബുദ്ധിമുട്ടാണ്. ക്യാമറയ്ക്ക് ഉള്ളിൽ നിൽക്കടാവേ. നീ ഇങ്ങനെ പുറത്തോട്ട് പോയാൽ ആളുകൾക്ക് നിന്നെയൊക്കെ ഒന്ന് കാണണ്ടേ. എല്ലാവർക്കും ഒരു ഹായും ടാറ്റയൊക്കെ കൊടുത്തേ. ഹായ്. ഏകദേശം ഒരു ആഴ്ചകൾക്ക് മുന്നേ ഇവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ തെളിഞ്ഞ് കിടക്കുന്നത്. ശരിക്കും നല്ലൊരു പടത്തിൻ്റെ ഷൂട്ടിങ്ങാണ്. ആ പടം വരുമ്പോൾ നിങ്ങൾക്ക് ഈ ലൊക്കേഷൻ നിങ്ങളുടെ മെമ്മറിയിൽ ഇരുന്നോട്ടെ. പടത്തിൻ്റെ പേരൊന്നും ഞാൻ പറയത്തില്ല, അത് സസ്പെൻസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. നമ്മളത് ഇവരുടെ കളിയൊക്കെ എടുക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ഒരു വ്ളോഗിലൊക്കെ ഉൾപ്പെടുത്താമെന്ന് ഓർത്തുകൊണ്ട് വലിയ സന്തോഷത്തോടെ വന്നതാണ്. പക്ഷേ ഇന്ന് അവരാൾ കുറവായതുകൊണ്ട് കളിയൊക്കെ മാറ്റി വെച്ചേക്കാണ്. മറ്റൊരു ദിവസം ഇവിടോടൊപ്പം നമുക്ക് ചിലവഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തിക്കടാവേ. പേരൊക്കെ ഒന്ന് പറയടാവേ. അബു, പേര് പറ. ശ്യാം. അലക്സ്. എങ്ങനെയുണ്ട്? എല്ലാ ദിവസവും ഉണ്ട് ഇവിടെ കളി? എല്ലാ ദിവസവും കളിക്കാറുണ്ട് അല്ലേ? എന്താ ഷട്ടിലാണോ അതോ? ഷട്ടിലാണ് കളിക്കുന്നത്. അടിപൊളി. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് കൂട്ടുകാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും ഒരു ഹായ് തന്നടാവേ. ഹായ്. പേരൊക്കെ ഒന്ന് പറഞ്ഞേ. അരുൺ, അക്ഷയ്. എന്ത് ചെയ്യുന്നു? പഠിക്കണോ? എല്ലാവരും 3 പേരും. ഇവിടെ ഒരാൾ മാറിയിരിക്കുന്നുണ്ട് കേട്ടോ. പേര് പറയടാ. ഗൗതം. ഇന്ന് കളിയില്ല അല്ലേ? എന്താ പറ്റേ? ആളില്ല. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇടുക്കി ചില്ലീസിൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വ്ളോഗ്? നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുകയാണ്. ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. ആ കൂടാതെ ലൈക്ക് ഇടാനും അതുപോലെ കമൻറ്റ് ഇടാനും ഷെയർ ചെയ്യുവാനും ഒന്നും ആരും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. ഞാനും എൻ്റെ അനിയൻ ബ്രോയ്ക്കും ഒപ്പം ഞങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് ക്ലോസ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ഹായ്. അപ്പം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.